വീടിനടുത്തുള്ള ഒരു തോടാണ് ഇത്. തോടെന്ന് പറയാൻ പറ്റത്തില്ല, ആറ്റിലെ വെള്ളം കൃഷി ആവശ്യത്തിന് തടയണ കെട്ടിയിട്ടിരിക്കുന്നതാണ്. അപ്പൊ ഇത് ആവശ്യത്തിന് ഇതിനകത്തുനിന്ന് പമ്പ് ചെയ്യുവേ. അപ്പൊ ഞാനും മോളും 2 അനിയന്മാരുടെ മക്കളുമാണ് വന്നിരിക്കുന്നത്. ആടിനുള്ള തീറ്റയ്ക്ക് വന്നതാണേ. അപ്പൊ ഇന്നലെ തീറ്റയ്ക്ക് വന്നപ്പോ ഇത് ദൂരെ നിന്ന് കണ്ടപ്പോ ഏതായാലും ഇന്നൊന്ന് വരണമെന്ന് ഓർത്ത് അങ്ങനെ വന്നതാണേ. അപ്പൊ ഇതിന്റെ ആഴം അറിയാത്തതുകൊണ്ട് തന്നെ ഇറങ്ങാൻ പേടിയായിരുന്നേ. ആദ്യം കുറെ നേരമൊക്കെ കരയ്ക്ക് നിന്നൊക്കെ നോക്കി, പിന്നെ കുറച്ചൊക്കെ ഇറങ്ങി നോക്കി. അപ്പൊ വലിയ ആഴമൊന്നുമില്ല. തുണി അലക്കാൻ 2-3 പേരുണ്ടായിരുന്നേ, അതുകൊണ്ട് തന്നെ പേടിയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ.